നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാം, ഇത് മാരുതി സുസുക്കി ആൾട്ടോ ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗട്ടറിൽ പോകുമ്പോൾ ഒരു കിടക്കിടക്കിടക്കാന്നുള്ളൊരു സൗണ്ട്, അതുപോലെ തന്നെ സ്റ്റിയറിങ് നമ്മൾ നല്ലപോലെ പ്ലേ ചെയ്യുന്ന സമയത്ത് ആ ഒരു കിടക്കിടക്കെന്നുള്ളൊരു സൗണ്ട് നമുക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണ് നമുക്ക് നോക്കാം. വണ്ടിക്ക് ഉള്ളിൽ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ തരിപ്പ് റോഡിൽ കട്ടറിലൊക്കെ പോകുമ്പോൾ കിടിക്കിടിക്കിടിക്കിടിക്കിടിക്കുന്നുള്ള ഒരു സൗണ്ടാണ് മെയിനായിട്ട് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിയറിങ് ഇങ്ങനെ പ്ലേ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ സൗണ്ട് കേൾക്കാം. നമുക്ക് നോക്കാം. ഉണ്ടോ, കിടിക്കിടിക്കുന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ സൗണ്ട് വ്യക്തമായിട്ട് ഈ ഭാഗത്തുനിന്ന് കേൾക്കാം. പ്ലേ ചെയ്യുമ്പോൾ കിടക്കിടക്കെന്നുള്ള ആ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് കവർ നമ്മൾ ഊരി, അപ്പോൾ ഇവിടെ ഒരു 12-ന്റെ ബോൾട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു 12-ന്റെ ബോൾട്ട് വരുന്നുണ്ട്, ഇവിടെ ഒരു 12-ന്റെ ബോൾട്ട് വരുന്നുണ്ട്. ഈ 3 ബോൾട്ടും ടൈറ്റ് ആണോ എന്ന് മെയിനായിട്ട് നോക്കുക. നമ്മളിപ്പോൾ ടൈറ്റ് ആണോ നോക്കി, അത് ഫുൾ ടൈറ്റ് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ എങ്കിലും പ്ലേ ചെയ്യുമ്പോൾ ഈ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് താഴെ പോയിട്ട് ആ സൗണ്ട് എവിടെ നിന്നാണ് കേൾക്കുന്നത് നോക്കണം. കാരണം ഡാമ്പർ ലൂസ് ആണെന്നുണ്ടെങ്കിൽ, സ്റ്റിയറിംഗ് ബോക്സിന് ഡാമ്പർ ലൂസ് ആണെന്നുണ്ടെങ്കിൽ ആ സൗണ്ട് നമുക്ക് ഇതേ സൗണ്ട് തന്നെ കേൾക്കും, കട്ടറിൽ പോകുമ്പോൾ അടിക്കുകയും ചെയ്യും. പക്ഷേ ഈ ബോൾട്ട് ലൂസ് ആണെന്നുണ്ടെങ്കിലും, ഈ 3 ബോൾട്ടും ലൂസ് ആണെന്നുണ്ടെങ്കിലും ആ സൗണ്ട് നമുക്ക് അതേപോലുള്ള സൗണ്ട് കേൾക്കാം. കാരണം ഈ ബോൾട്ട് ലൂസ് ആണെന്നുണ്ടെങ്കിൽ ഈ പിനിയനി കിടന്നിട്ട് പ്ലേ ആവുന്ന ഒരു സൗണ്ട് ഇതേപോലെ തന്നെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ 3 ബോൾട്ടും ടൈറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ സൗണ്ട് മാറുന്നില്ല. അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം. അപ്പോൾ വണ്ടിയുടെ അടിയിൽ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ഡാമ്പറിൻ്റെ ഭാഗത്തായിട്ട്, പിനിയൻ്റെ ഭാഗത്തായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഡാമ്പർ ബോൾട്ട് എന്ന് പറയുന്ന ബോൾട്ട്. ഡാമ്പർ നമ്മൾ ടൈറ്റ് ചെയ്യുന്നത്, അതായത് ഇത് ഓവർ ടൈറ്റ് ആയി കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ടൈറ്റ് ആവും. ലൂസ് ആണെന്നുണ്ടെങ്കിൽ ഈ സൗണ്ട് കേൾക്കും, സ്റ്റിയറിംഗ് നല്ല ഫ്രീയും ആയിരിക്കും, പക്ഷേ സൗണ്ട് കേൾക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പ്ലേ ചെയ്യുമ്പോൾ ഇവിടുന്ന് സൗണ്ട് കേൾക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നോക്കാം, ഒന്ന് പ്ലേ ചെയ്തേ. ക്ലിക്കുന്നുള്ളൊരു സൗണ്ട് നല്ലപോലെ പ്ലേ ചെയ്തേ. ഈ ഭാഗത്ത് നമുക്ക് ആ ക്ലിക്കെന്നുള്ള സൗണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ആദ്യം ചെയ്തിട്ടുണ്ട് ഈ കാണുന്ന ഡാമ്പറിൻ്റെ ബോൾട്ട് നമുക്ക് ഇവിടുത്തെ കാണാനായിട്ട് സാധിക്കും. ഇതാണ് ഇതിൻ്റെ ഡാമ്പർ ബോൾട്ട്, പ്ലാസ്റ്റിക്കിൻ്റെയാണ് വരുന്നത്. അപ്പോൾ ഈ ഡാമ്പർ ബോൾട്ട് നമുക്ക് കുറച്ച് ടൈറ്റ് ചെയ്തിട്ട് ഈ സൗണ്ട് പോകുന്നുണ്ടോ എന്ന് നോക്കണം. ടൈറ്റ് ചെയ്തിട്ട് സൗണ്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ സ്റ്റിയറിംഗ് ബോക്സ് അഴിച്ചെടുക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. ഓവറായിട്ട് ടൈറ്റ് ചെയ്യരുത്. ആദ്യം ഒരു കാലത്തോടെ ടൈറ്റ് ചെയ്യുക, സൗണ്ട് പോകുന്നുണ്ടോ നോക്കുക, സ്റ്റിയറിംഗ് ഫ്രീ ആണോ നോക്കുക, പിന്നെ ഒരു ശകലം കൂടെ ടൈറ്റ് ചെയ്യുക, പോകുന്നുണ്ടോ നോക്കുക. സ്റ്റിയറിംഗ് ടൈറ്റ് ആണ് പക്ഷേ സൗണ്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിയറിംഗ് ബോക്സ് അഴിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് ടൈറ്റ് ചെയ്യാം. അപ്പോൾ അത് ടൈറ്റ് ചെയ്യാനായിട്ട് 17-ന്റെ ഇതേപോലുള്ള ഒരു കട്ട്, നമ്മൾ ഇത് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 17-ന്റെ ഒരു സ്പാനറാണിത്. നമ്മൾ പകുതിക്ക് വെച്ച് മുറിച്ച സ്പാനറാണ്. കാരണം പക്ഷേ എന്നാൽ മാത്രമേ അതിന് ഉള്ളിലായിട്ട് അത് കയറി വീഴത്തുള്ളൂ. ഈ സ്പാനർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യാം. അതിനുവേണ്ടി ഇതിനുള്ളിലായിട്ട് കറക്റ്റായിട്ട് കയറ്റി വിടുക. ശരിക്കും പറഞ്ഞാൽ ഡാമ്പർ നല്ല രീതിയിൽ ലൂസ് ഉണ്ട്. നമ്മളിപ്പോൾ ഒരു 1/4 ത്രെഡ് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ പ്ലേ നോക്കാം. ഒന്ന് പ്ലേ ചെയ്തേ. ഇപ്പോഴും അതിൽ പ്ലേ ആവുന്നുണ്ട്. മീൻസ് ഒന്ന് കുറച്ചുകൂടെ നമുക്ക് ടൈറ്റ് ചെയ്യാം. നമ്പർ നല്ല രീതിയിൽ ലൂസ് ഉണ്ട്. ഒന്നുകൂടെ പ്ലേ ചെയ്തേ. അപ്പോൾ ഇപ്പോഴും പ്ലേ കേൾക്കുന്നുണ്ട്, പക്ഷേ ഒന്നുകൂടെ നമുക്ക് ടൈറ്റ് ചെയ്യാം. നല്ല രീതിയിൽ ഡാമ്പർ ലൂസാണ്. ഓക്കെ, പ്ലേ ചെയ്തേ. പ്ലേ ചെയ്തേ. അപ്പോൾ അവിടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? പ്ലേ ചെയ്തേ. ഒന്ന് പ്ലേ ചെയ്തേ. ഇപ്പോൾ നമുക്ക് ആ പ്ലേ സൗണ്ട് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് അകത്ത് പോയിട്ട് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. വണ്ടിക്ക് ഉള്ളിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം ആ ഭാഗത്തുനിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന്.
നമ്മളിപ്പോൾ പ്ലേ ചെയ്യുമ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ ആ സൗണ്ട് കേൾക്കുന്നില്ല. മീൻസ് അത് ഡാംബർ ബുഷ് ലൂസായതിൻ്റെ സൗണ്ടാണ് ആ കേട്ടത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ വരുന്ന ഒരു ബോൾട്ട്, അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഒരു ബോൾട്ട്, അതുപോലെ അതിൻ്റെ മുകളിൽ വരുന്ന ഈ ഒരു ബോൾട്ട്, ഈ 3 ബോൾട്ടും ലൂസാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ അടി നമുക്ക് കേൾക്കാം. അതുപോലെ തന്നെ ഈ യൂണിവേഴ്സൽ ജോയിൻറ്റ് പോയിട്ടുണ്ടെങ്കിലും, അതുപോലെ തന്നെ ഇവിടുത്തെ യൂണിവേഴ്സൽ ജോയിൻറ്റ് പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാം. അതാദ്യം കൺഫേം ചെയ്യുക. ബോൾട്ട് ലൂസ് ഉണ്ടോ എന്ന് നോക്കുക, അതുപോലെ തന്നെ യൂണിവേഴ്സലിന് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ നമുക്ക് നോക്കാനുള്ളത് സ്റ്റിയറിങ്ങിൻ്റെയാണ്. സ്റ്റിയറിങ്ങിൻ്റെ ഡാമ്പർ ടൈറ്റ് ചെയ്യണം. ഡാമ്പർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് പവർ സ്റ്റിയറിംഗ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് ടൈറ്റ് ആണോ നോക്കണം. സ്റ്റിയറിംഗ് ഓവർ ടൈറ്റ് ആണ്, സൗണ്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിയറിംഗ് ബോക്സ് അഴിക്കേണ്ട ഒരു ആവശ്യം വരും. അഴിച്ചിട്ട് ഡാമ്പർ ബുഷ് അതുപോലെ തന്നെ റാക്ക് ബുഷും കാര്യങ്ങളൊക്കെ മാറേണ്ടതായിട്ട് വരും. പക്ഷേ ഈ കേസിൽ നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ, ഡാമ്പർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ സൗണ്ട് നമുക്ക് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കട്ടറിൽ പോകുമ്പോൾ ഒരു ചെറിയ കടകടക്കടാന്നുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കും. അത് ഈ ഒരു ഡാമ്പർ ലൂസാണെന്നുണ്ടെങ്കിൽ ആ ഒരു സൗണ്ട് നമുക്ക് നല്ലതുപോലെ കേൾക്കും. സ്റ്റിയറിംഗ് നല്ല രീതിയിൽ ഫ്രീ ആയിരിക്കും. പക്ഷേ ആ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ പോലെ കിടക്കട ആ ഒരു സ്റ്റിയറിങ്ങിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്റ്റിയറിങ്ങിൽ അത് കിട്ടണമെന്നില്ല, നമുക്ക് താഴെ സൗണ്ട് കേൾക്കുന്നതായിട്ടേ തോന്നുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു 3 ബോൾട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് നോക്കുക. യൂണിവേഴ്സലിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് അതിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് മാറ്റിയിടുക. അത് കഴിഞ്ഞിട്ട് ഡാമ്പർ ലൂസായാലും ടൈറ്റ് ചെയ്ത് നോക്കുക. അതിൽ 1.5 ത്രെഡ് നല്ല ലൂസാണെന്നുണ്ടെങ്കിൽ, ഇതിനെ സംബന്ധിച്ചിടത്തോളം നല്ല ലൂസായിരുന്നു ഡാമ്പർ വന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഡാമ്പർ ടൈറ്റ് ചെയ്തപ്പോൾ ഇപ്പോൾ സൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ ഡാമ്പർ ടൈറ്റ് ചെയ്തപ്പോൾ ഇതിൻ്റെ സൗണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ സൗണ്ടിനെ കുറിച്ചും അതുപോലെ കട്ടറിൽ പോകുമ്പോൾ കടകട സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയുടെ മനസ്സിലാക്കിയത്. മാരുതി സുസുക്കി ഓൾട്ടോ ആണ് വണ്ടി. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.